Hi everyone, welcome back to my channel. അപ്പോൾ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബികോം തേർഡ് സെമ്മിലെ ബേസിക് ന്യൂമറിക്കൽ മെത്തേഡ്സിൻ്റെ റിവിഷൻ ക്ലാസ് 1 നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിലത്തെ കുറേ ടൈപ്പ് ഇക്വേഷനുകൾ നിങ്ങൾക്ക് സോൾവ് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കാണിച്ചു തന്നു. അതിൽ 2 ടൈപ്പ് ഇക്വേഷനും കൂടി ഇനി ചെയ്യാനുണ്ട് ആ ഫസ്റ്റ് മൊഡ്യൂളിൽ. അതും കൂടി നമുക്ക് ഇന്നത്തെ റിവിഷൻ ക്ലാസ് 2-ൽ ചെയ്യാം. പിന്നെ നമുക്ക് രണ്ടാമത്തെ മൊഡ്യൂൾ മെട്രിക്സും കൂടിയും ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റിവിഷൻ ക്ലാസ്സിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താലും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് പഠിക്കാനുള്ളൊരു മോഡൽ, ഇങ്ങനെ 3 ഇക്വേഷൻ നമുക്ക് തന്നിട്ട് നമ്മളോട് പറയും ഇതൊന്ന് സോൾവ് ചെയ്യാൻ പറയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെയാണ് സോൾവ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ 3 ഇക്വേഷൻ ഇങ്ങനെ തന്നിട്ട് സോൾവ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫസ്റ്റ് 2 ഇക്വേഷൻ എടുക്കണം. അപ്പോൾ ആ ഫസ്റ്റ് 2 ഇക്വേഷൻ നമ്മൾ അടിയിലേക്ക് ഒന്നും കൂടി എടുത്ത് എഴുതാണ്. അത് നമുക്ക് ആദ്യം സോൾവ് ചെയ്യാം. അതായത് എക്സ് പ്ലസ് വൈ പ്ലസ് സെഡ് ഇസ് ഈക്വൽ ടു 6 ഒന്നാമത്തെ ഇക്വേഷൻ. രണ്ടാമത്തെ 2x മൈനസ് 2y പ്ലസ് z is equal to 1. ഇതാണ് രണ്ടാമത്തെ ഇക്വേഷൻ. ഈ 2 ഇക്വേഷൻ നമുക്ക് സോൾവ് ചെയ്യണം. സോൾവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിലത്തെ 2 ഇക്വേഷനിലും ഏതെങ്കിലും ഒരു ഇപ്പോൾ എക്സിൻ്റെ അല്ലെങ്കിൽ വൈയുടെ അല്ലെങ്കിൽ സെഡിൻ്റെ കോഎഫിഷ്യൻറ്റുകൾ സെയിം ആണോ എന്ന് ആദ്യം നോക്കണം. അപ്പോൾ എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ് സെയിം അല്ല, കാരണം ഇവിടെ 2ഉം ഇവിടെ 1ഉമാണ്, ഇവിടെ 1ഉം ഇവിടെ 2ഉമാണ്. വൈഡും സെയിം അല്ല. സെഡിൻ്റെ അവിടെ 2 കോഎഫിഷ്യൻറ്റുകളും സെയിം ആണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്? ആ സെഡിൻ്റെ അവിടെ കോഎഫിഷ്യൻറ്റുകൾ സെയിം ആയി കഴിഞ്ഞാൽ നമുക്കത് സോൾവ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമ്മൾ അടുത്തത് നോക്കേണ്ടത് എന്താണ്? സൈൻ. സെഡിൻ്റെ 2 ഇക്വേഷനിൽ സെഡിൻ്റെ മുന്നിലത്തെ സൈൻ സെയിം ആണോ അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആണോ നോക്കുക. സെയിം സൈനാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ആ 2 ഇക്വേഷനും തമ്മിൽ ലെസ് ചെയ്യണം. ഇനി ഡിഫറെൻറ്റ് സൈനാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ആ 2 ഇക്വേഷനും കൂടി ആഡ് ചെയ്യണം. ഓക്കെ, ആ പോയിന്റ് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ സെയിം സൈനാണ്. അപ്പോൾ നമുക്ക് ഈ 2 ഇക്വേഷൻ, ഒന്നാമത്തെ ഇക്വേഷനിൽ നിന്ന് രണ്ടാമത്തെ ഇക്വേഷൻ നമുക്ക് ലെസ് ചെയ്യണം ആദ്യം. അപ്പോൾ ഒന്നാമത്തെ ഇക്വേഷൻ രണ്ടാമത്തെ ഇക്വേഷൻ ലെസ് ചെയ്യുക. എക്സ് മൈനസ് 2x എന്ന് പറയുമ്പോൾ എത്രയാണ്? -x. വൈ മൈനസ് 2y. അപ്പോൾ വൈ കഴിഞ്ഞിട്ടുള്ള മൈനസും ഈ മൈനസും കൂടുമ്പോൾ അത് പ്ലസ് ആയി. വൈ പ്ലസ് 2y ആയി. അപ്പോൾ വൈ പ്ലസ് എക്സ് മൈനസ് എക്സ് പ്ലസ് 3y. ദെൻ സെഡ് മൈനസ് സെഡ് എന്ന് പറഞ്ഞാൽ 0 ഈക്വൽ ടു 6 മൈനസ് 1 എത്രയാണ്? 5. അങ്ങനെ നമുക്ക് നാലാമത്തെ ഇക്വേഷൻ കിട്ടി. കാരണം ഇവിടെ മൂന്നാമത്തെ ഓൾറെഡി ഉണ്ടല്ലോ, അതുകൊണ്ട് 4 നമ്മൾ അതിനെ പേര് കൊടുത്തു. അത് നമുക്ക് ഇനി ആവശ്യമുള്ളൊരു ഇക്വേഷനാണ്. അപ്പോൾ നമ്മളത് ഒന്ന് ജസ്റ്റ് ബ്രാക്കറ്റിലിടുക അല്ലെങ്കിൽ ടിക്ക് മാർക്ക് ഇടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. വളരെ ഇമ്പോർട്ടൻറ്റ്, അതിന് ആവശ്യമുള്ളൊരു ഇക്വേഷനാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ ഇക്വേഷനും മൂന്നാമത്തെ ഇക്വേഷനും സോൾവ് ചെയ്യാം. ആദ്യം നമ്മൾ ഒന്നാമത്തെ ഇക്വേഷൻ എടുത്ത് ഏതാണ്? എക്സ് പ്ലസ് വൈ പ്ലസ് സെഡ് ഇസ് ഈക്വൽ ടു 6 ഒന്നാമത്തെ ഇക്വേഷൻ. ദെൻ മൂന്നാമത്തെ ഇക്വേഷൻ എക്സ് പ്ലസ് 2y മൈനസ് 3z ഇസ് ഈക്വൽ ടു -4 മൂന്നാമത്തെ ഇക്വേഷൻ. ഇനി നമുക്ക് ഇത് സോൾവ് ചെയ്യണം. നേരത്തെ നമ്മൾ സെഡിൻ്റെ ആണ് കോഎഫിഷ്യൻറ്റ് നോക്കിയത്, അതുകൊണ്ട് തന്നെ ഇത് സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ സെഡിൻ്റെ ഭാഗത്തെ കോഎഫിഷ്യൻറ്റ് സെയിം ആണോ നോക്കണം. ഇവിടെ 1 ആണ് കോഎഫിഷ്യൻറ്റ്, ഇവിടെ 3 ആണ് കോഎഫിഷ്യൻറ്റ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഇവിടത്തെയും കോഎഫിഷ്യൻറ്റ് സെയിം ആക്കാൻ വേണ്ടി നമുക്ക് ഈ ഇക്വേഷനെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. കാരണം ഇവിടെയും 3z എന്നാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 3x പ്ലസ് 3y പ്ലസ് 3z ഇസ് ഈക്വൽ ടു 18. അങ്ങനെ നമുക്കൊരു ഇക്വേഷൻ കിട്ടി. അതിന് നമ്മൾ 5 എന്ന് പേര് കൊടുത്തു, അഞ്ചാമത്തെ ഇക്വേഷൻ എന്ന് കൊടുത്തു. ഇനി നമുക്ക് ഈ മൂന്നാമത്തെ അഞ്ചാമത്തെ ഇക്വേഷനാണ് സോൾവ് ചെയ്യേണ്ടത്. കാരണം ഇവിടുത്തെ 2 കോഎഫിഷ്യൻറ്റും സെയിം ആക്കി ആദ്യം. അത് കഴിഞ്ഞാൽ നമ്മൾ സൈൻ നോക്കണം. അതിൻ്റെ ഫ്രണ്ടിലത്തെ സെയിം സൈൻ ആണെങ്കിൽ നമ്മൾ ലെസ് ചെയ്യണം. ഡിഫറെൻറ്റ് സൈനാണ് ഇവിടെ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ 2 ഇക്വേഷനും കൂടി ആഡ് ചെയ്യണം. അതായത് മൂന്നാമത്തെ ഇക്വേഷനും അഞ്ചാമത്തെ ഇക്വേഷനും കൂടി നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എക്സ് പ്ലസ് 3x 4x, 2y പ്ലസ് 3y 5y മൈനസ് 3z പ്ലസ് 3z എന്ന് പറയുമ്പോൾ ക്യാൻസൽ ആയിപ്പോയി, 0 ആയിപ്പോയി. ദെൻ -4 പ്ലസ് 18 ഈക്വൽ ടു 14 നമുക്ക് കിട്ടി. ഓക്കെ, അങ്ങനെ നമുക്ക് 6ാമത്തെ ഇക്വേഷൻ കിട്ടി. അതിന് നമ്മൾ 6 എന്ന് നമ്പർ കൊടുത്തു. ഓക്കെ,
ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് നേരത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ ഇക്വേഷൻ സോൾവ് ചെയ്തപ്പോൾ ഒരു ഇക്വേഷൻ കിട്ടി നാലാമത്തെ. ഇപ്പോൾ ഒന്നാമത്തെയും മൂന്നാമത്തെയും സോൾവ് ചെയ്തപ്പോൾ നമുക്കൊരു ഇക്വേഷൻ കിട്ടി ആറാമത്തെ. അപ്പം നാലാമത്തെയും ആറാമത്തെ ഇക്വേഷനാണ് നമ്മൾ ഇനി സോൾവ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഒന്നും കൂടി അതെടുത്ത് എഴുതാം. നാലാമത്തെ ഇക്വേഷൻ എന്തായിരുന്നു? -x + 3y -x + 3y. അപ്പം നമുക്ക് നാലാമത്തെ ഇക്വേഷനും ആറാമത്തെ ഇക്വേഷനും കിട്ടി. ഇനി നമ്മൾ ഇത് സോൾവ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ എക്സിൻ്റെ കോഎഫിഷ്യൻ്റാണ് ഇവിടെ നമ്മൾ സെയിം ആക്കാനായിട്ട് പോകുന്നത്. ഇവിടെ സെയിം അല്ലാത്തതുകൊണ്ട് നമ്മൾ എക്സിൻ്റെ കോഎഫിഷ്യൻറ്റുകൾ സെയിം ആക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈയുടെ ഇപ്പം നമുക്ക് സെയിം ആക്കാൻ പറ്റില്ല. കാരണം ഇവിടെ 5y ആണ്. ഇവിടെ 5y ആക്കണമെങ്കിൽ എന്താ ചെയ്യുക? 3ൻ്റെ ഒപ്പം എന്ത് ഇൻറ്റു ചെയ്താലേ 5 കിട്ടുക? ഒരു നിവർത്തിയില്ല നമുക്കത് ചെയ്യാൻ. അതുകൊണ്ട് നമ്മൾ എക്സിനെ സെയിം ആക്കാൻ നോക്കുകയാണ്. അപ്പോൾ എക്സിൻ്റെ ഇവിടെ 4x എന്ന് നമുക്ക് ആക്കണം. അതിന് വേണ്ടി നമ്മൾ നാലാമത്തെ ഇക്വേഷന് 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? -4x + 12y = 20. അങ്ങനെ നമുക്ക് ഏഴാമത്തെ ഇക്വേഷൻ കിട്ടി. അപ്പോൾ ആറാമത്തെ ഇക്വേഷനും ഏഴാമത്തെ ഇക്വേഷനും നമുക്ക് അങ്ങനെ കിട്ടി. ഓക്കെ, അങ്ങനെ നമുക്ക് ആറാമത്തെ ഇക്വേഷനും ഏഴാമത്തെ ഇക്വേഷനും കിട്ടി. അതിൽ എക്സിൻ്റെ കോഎഫിഷ്യൻറ്റുകൾ സെയിം ആയി. ഇനി സൈൻ നോക്കണം. സൈൻ ഡിഫറെൻറ്റ് സൈനാണ്. ഡിഫറെൻറ്റ് സൈനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആറാമത്തെ ഇക്വേഷനെ ഏഴാമത്തെ ഇക്വേഷനും കൂടിയിട്ട് ആഡ് ചെയ്യണം. നമുക്ക് ആഡ് ചെയ്യാം. 4x + -4x എന്ന് പറയുമ്പോൾ 0 ആയിപ്പോയി, ക്യാൻസലായിപ്പോയി. 5y + 12y എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 17y കിട്ടും. = 20 + 14 എത്ര കിട്ടും? 34 കിട്ടും. 17y = 34. ദെൻ y = 34. ഈ 17 ഇൻറ്റു ആയിരുന്നു, ഇപ്പുറത്തേക്ക് പോകുമ്പോൾ അത് ഡിവൈഡായി. = 2. y എന്ന് പറയുന്നത് നമുക്ക് 2 ആണ് കിട്ടി. ഇനി നമുക്ക് എന്തിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം? എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കണം. എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നമ്മൾ ആറാമത്തെ ഇക്വേഷൻ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ y സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആറാമത്തെ ഇക്വേഷൻ എടുക്കുകയാണ്. 4x + 5 ഇൻറ്റു വൈയുടെ വാല്യൂ നമുക്ക് 2 കിട്ടിയിട്ടുണ്ട്. = 14. അപ്പോൾ 4x + 5 ഇൻറ്റു 2 എത്രയാണ്? 10 = 14. 4x = 14. ഇവിടെ പ്ലസ് ആയിരുന്നത് അപ്പുറത്തേക്ക് പോകുമ്പോൾ -10 ആയി. = 4 എന്ന് കിട്ടി. അപ്പോൾ 4x = 4, x = 4. ഇവിടെ ഇൻറ്റു ആയിരുന്നത് ഇപ്പുറത്തേക്ക് പോകുമ്പോൾ ഡിവൈഡ് ആവും. 4 / 4 = 1. അപ്പോൾ എക്സിൻ്റെ വാല്യൂ നമുക്ക് എന്ത് കിട്ടി? y എന്നും കിട്ടി. ഓക്കെ, ഇനി നമ്മൾ സെഡിൻ്റെ വാല്യൂ കിട്ടാൻ സെഡ് ഉള്ള ഏതെങ്കിലും ഒരു ഇക്വേഷൻ എടുത്തിട്ട് ഈ വാല്യൂകളൊക്കെ അതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഒന്ന് നോക്കാം. നമുക്ക് വേണമെങ്കിൽ ഒന്നാമത്തെ ഇക്വേഷൻ തന്നെ എടുക്കാം. ഒന്നാമത്തെ ഇക്വേഷൻ എന്താണ്? x + y + z = 6 എന്നാണ്. അപ്പോൾ x + y + z = 6 എന്നാണ് ഒന്നാമത്തെ ഇക്വേഷൻ. അപ്പോൾ അതിൽ വൈയുടെ വാല്യൂ നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? എക്സ് നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? 1 എന്ന് കിട്ടിയിട്ടുണ്ട്. പ്ലസ് വൈയുടെ വാല്യൂ നമുക്ക് 2 എന്ന് കിട്ടിയിട്ടുണ്ട്. പ്ലസ് സെഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 6 എന്ന് കിട്ടും. 1 + 2 എത്രയാണ്? 3 + z = 6. ഇതിൽ നിന്ന് സെഡ് കാണാൻ വേണ്ടിയിട്ട് 6 ഈ +3 അപ്പുറത്തേക്ക് പോകുമ്പോൾ -3 ആവും. അപ്പോൾ z = 6 - 3 എന്ന് നമുക്ക് കിട്ടി. അപ്പോൾ ഇങ്ങനെ ഒരു ഇക്വേഷൻ 3 ഇക്വേഷൻ തന്നിട്ട് സോൾവ് ചെയ്യാൻ ചിലപ്പോൾ ഷുവറായിട്ടും വരും. ചിലപ്പോൾ SC ക്വസ്റ്റൻ ആവും, അല്ലെങ്കിൽ 5 മാർക്ക് ആവാം. 2 മാർക്ക് ആവില്ല എന്തായാലും, 5 മാർക്ക് ഒരു SC ആവാം. ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഇതുപോലത്തെ പല അതായത് നമ്പേഴ്സൊക്കെ മാറിയിട്ടായിരിക്കും ചിലപ്പോൾ തരിക. അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്രോബ്ലം എന്തായാലും പഠിച്ചു വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു ടൈപ്പ് പ്രോബ്ലം കൂടി പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളൊരു പോർഷനാണ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ പോർഷൻ. അതിൽ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ax² + bx + c = 0. ഇതാണ് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ഇതിൽ a ഈസ് നോട്ട് = 0. a ഒരിക്കലും 0 ആവാനായിട്ട് പാടില്ല. ഇനി ഇങ്ങനെ ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് നമുക്ക് 2 മെത്തേഡിൽ ചെയ്യാം. ഫാക്ടറൈസേഷൻ മെത്തേഡിലും ചെയ്യാം, ക്വാഡ്രാറ്റിക് ഫോർമുല മെത്തേഡിലും ചെയ്യാം. ആദ്യം നമുക്ക് ഫാക്ടറൈസേഷൻ മെത്തേഡിൽ എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ax² + bx + c = 0 എന്ന് പറയുന്ന ഫോർമുല അല്ലേ. ഇത് നമുക്ക് ഫാക്ടറൈസേഷൻ മെത്തേഡ് വഴിക്ക് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇങ്ങനെ ഒരു ഇക്വേഷൻ തന്നാൽ ഫാക്ടറൈസേഷൻ മെത്തേഡ് ആണെങ്കിൽ നമ്മൾ ആദ്യം നോക്കാം ഇതിൽ നമ്പർ തന്നെയായിട്ടുള്ളതില്ലേ, അതായത് എക്സിൻ്റെ കൂടിയല്ലാത്ത ആ നമ്പർ. ഈ 8 കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെ 2 നമ്പേഴ്സും കൂടി ഇൻറ്റു ചെയ്യുമ്പോഴാണ് 8 കിട്ടാമെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ആ 2 നമ്പേഴ്സും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ എക്സിൻ്റെ ഒപ്പമുള്ള ഒരു നമ്പർ ഇത് കിട്ടണം. ഇപ്പം ഇതിൽ -6 ആണ്, അപ്പോൾ നമുക്കിതിൽ -6 എന്നും കിട്ടണം. അത് നമുക്ക് ആദ്യം നോക്കാം. ഏത് 2 സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 8 കിട്ടുക? 4 × 2 ചെയ്യുമ്പോൾ നമുക്ക് 8 കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് എഴുതാം 4 × 2 എഴുതാം. അപ്പോൾ ഏതൊക്കെ 2 നമ്പേഴ്സും കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് 8 കിട്ടുക? 4 × 2 ചെയ്യുമ്പോൾ നമുക്ക് 8 കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് 4 × 2 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 8 കിട്ടും. ഇനി ഈ 2 നമ്പേഴ്സ് ആഡും ചെയ്യുമ്പോൾ നമുക്ക് ഈ നമ്പറും കൂടിയും കിട്ടണം. അപ്പം 4 + 2 ചെയ്യുമ്പോൾ നമുക്ക് 6 കിട്ടും. പക്ഷെ -6 കിട്ടുമോ? ഇല്ല. അപ്പം നമുക്ക് ആദ്യം 4ൻ്റെ അവിടെ ഒരു മൈനസ് ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ -4 + 6 ചെയ്യുമ്പോൾ നമുക്ക് -2 കിട്ടുക, അതും കിട്ടില്ല. പിന്നെ -4 × 2 ചെയ്യുമ്പോൾ നമുക്ക് -8 കിട്ടുക, അപ്പോഴും ശരിയാവില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, 2ൻ്റെ അവിടെ മൈനസ് ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ മൈനസ് ഇട്ട് കൊടുക്കുമ്പോൾ -4 × -2 ചെയ്യുമ്പോൾ നമുക്ക് 8 കിട്ടും. അതോടൊപ്പം തന്നെ -4 + -2 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? -6ഉം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആ 2 നമ്പർ ഏതാണെന്ന് ഇപ്പോൾ മനസ്സിലായി. -4ഉം -2ഉം ആണ് ആ നമ്പർ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു വലിയ ഇക്വേഷൻ ഇല്ല, നമുക്ക് ചെറിയൊരു ഇക്വേഷൻ ആക്കാം. അതായത് നമ്മൾ എക്സ് എന്ന് എഴുതാം. ദെൻ നമുക്ക് കിട്ടിയ ഈ ഫസ്റ്റത്തെ നമ്പർ -4, അത് നമ്മളൊരു ബ്രാക്കറ്റ് ആക്കുക. വീണ്ടും എക്സ് എന്ന് എഴുതാം. നമുക്ക് കിട്ടിയ രണ്ടാമത്തെ നമ്പർ -2. ഇനിയിപ്പോൾ നമുക്കിവിടെ +4 ആണ് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ x + 4 അങ്ങനെ എഴുതാം. ഓക്കെ, അപ്പോൾ ഇവിടെ -4 ഏതാണ്? നമ്മൾ x - 4 x - 2 അങ്ങനെ ചെറുതാക്കി എഴുതി. ഇനി നമുക്ക് x - 4 = 0 ഇതിങ്ങനെ എടുത്ത് എഴുതി. x - 4 = 0, x = 0, ഈ -4 അങ്ങോട്ട് പോകുമ്പോൾ +4, ദാറ്റ്സ് = 4. x 4 എന്ന് കിട്ടി ഈ ഇത് വെച്ച് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് x - 2 വെച്ച് ചെയ്യാം. x - 2 = 0, x = 0 + 2 2. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് നമുക്ക് 2 വാല്യൂ കിട്ടി, 4 2, അങ്ങനെ 2 വാല്യൂ നമുക്ക് എക്സിന് കിട്ടി. ഇങ്ങനെയാണ് നമ്മൾ ഫാക്ടറൈസേഷൻ മെത്തേഡ് വഴിക്ക് നമുക്കൊരു ഇക്വേഷൻ കിട്ടിക്കഴിഞ്ഞാൽ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. ക്ലിയർ ആയോ? ഇനി നമുക്ക് ക്വാഡ്രാറ്റിക് ഫോർമുല വഴിക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ക്വാഡ്രാറ്റിക് ഫോർമുല എന്ന് പറയുമ്പോൾ ഇതാണ് ക്വാഡ്രാറ്റിക് ഫോർമുല. x = -b ± √b² - 4ac whole divided by 2a. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു ഇക്വേഷൻ തന്നിട്ടുണ്ടാവും. കണ്ട, ഇതുപോലൊരു ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുണ്ടാവും. ഇതിൽ നിന്ന് നമ്മൾ ബിയുടെ, എയുടെ, സിയുടെ ഒക്കെ വാല്യൂ ചെയ്തിട്ട് കണ്ടുപിടിക്കുക ആദ്യം. എന്നിട്ട് ഈ ഒരു ഇക്വേഷനിൽ ഇട്ടിട്ട് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എയുടെയും ബിയുടെയും സിയുടെയും വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. x² കൂടിയുള്ള ഏത് നമ്പറാണോ അതാണ് എയുടെ വാല്യൂ. അപ്പോൾ a = ഇവിടെ എത്രയാണ്? 5 ആണ്. എക്സിൻ്റെ കൂടിയുള്ള നമ്പർ എത്രയാണോ അതാണ് ബിയുടെ വാല്യൂ. ഇപ്പോൾ ഇവിടെ ബി എന്ന് പറയുന്നത് 2. ദെൻ നമ്പർ തന്നെയുള്ളത് അതാണ് സിയുടെ വാല്യൂ. അപ്പോൾ c = 1. അപ്പോൾ നമുക്ക് എയുടെ വാല്യൂ കിട്ടി, ബിയുടെ വാല്യൂ കിട്ടി, സിയുടെ വാല്യൂ കിട്ടി. ഇനി നമുക്ക് ആ ഇക്വേഷൻ വഴിക്ക് ചെയ്യാം. ഇക്വേഷൻ നമ്മൾ ഒന്നും കൂടി എടുത്ത് ഇതാണ് -b ± √b² - 4ac whole divided by 2 എന്ന് നമുക്ക് കിട്ടി. നമുക്ക് ആ ഇക്വേഷനിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ബി എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ്? 2 ആണ്. അപ്പോൾ ഇവിടെ -b ആണ്. അപ്പോൾ -2 ± √b എത്രയാണ് കിട്ടിയിരിക്കുന്നത്? 2² -4 × a എത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്? 5 × c എത്ര കിട്ടിയിരിക്കുന്നത്? 1. ഓക്കെ, ഹോൾ ഡിവൈഡഡ് ബൈ 2 × a നമുക്ക് കിട്ടി 5. ഓക്കെ, ഇനി നമ്മളിത് ചെയ്യുമ്പോൾ c = -2 ± 2² 4 - 4 × 5 × 1. ഇത് നമ്മൾ മൊത്തം ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുമെന്നറിയോ? അപ്പം നമുക്കിത് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് √-16 കിട്ടും. അപ്പോൾ റൂട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ നെഗറ്റീവ് എടുക്കില്ല. അപ്പോൾ അതായത് √16 കിട്ടും. √16 എത്രയാണ്? 4 എന്ന് കിട്ടി. ഡിവൈഡഡ് ബൈ 2 × 5 10 എന്ന് കിട്ടി.
അപ്പോൾ നമുക്ക് ആദ്യം പ്ലസ് വെച്ചിട്ട് ചെയ്ത് നോക്കാം. പ്ലസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ -2 + 4 ഡിവൈഡഡ് ബൈ 10 ചെയ്യാം. -2 + 4 ഡിവൈഡഡ് ബൈ 10 ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും 2 ഡിവൈഡഡ് ബൈ 10 കിട്ടും. ഇനി നമുക്ക് ചെയ്യാം മൈനസ് വെച്ചിട്ട് ചെയ്യാം. -2 - 4 ഡിവൈഡഡ് ബൈ 10. -2 - 4 എന്ന് പറയുമ്പോൾ നമുക്ക് -6 ഡിവൈഡഡ് ബൈ 10 കിട്ടും. -6 ഡിവൈഡഡ് ബൈ 10. അപ്പം ഇങ്ങനെ 2 വാല്യൂ ആണ് നമുക്ക് എക്സിന് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ക്വാഡ്രാറ്റിക് ഫോർമുല വെച്ചിട്ട് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. ഓക്കെ, ക്ലിയർ ആയോ? ഇനി നമുക്ക് ബ്രേക്ക് ഈവൻ, അതിൻ്റെ എന്താ പറയുക, ഒരു പോർഷൻ്റെ ഭാഗത്ത് കുറച്ച് ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മൊത്തം നോക്കാൻ ടൈമില്ലാത്ത കാരണമാണ് കൂടുതലും വരാറ് ബ്രേക്ക് ഈവൻ പോയിന്റ് കണ്ടുപിടിക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ബ്രേക്ക് ഈവൻ പോയിന്റ് കാണാനായിട്ട് നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. ബ്രേക്ക് ഈവൻ പോയിന്റ് ഇസ് ഈക്വൽ ടു റവന്യൂ ഇസ് ഈക്വൽ ടു കോസ്റ്റ്. ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവന്യൂ ഇസ് ഈക്വൽ ടു കോസ്റ്റ് ആണ് ബ്രേക്ക് ഈവൻ പോയിന്റ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ടോട്ടൽ കോസ്റ്റ് ഇസ് ഈക്വൽ ടു 500 + 90x. ടോട്ടൽ റവന്യൂ ഇസ് ഈക്വൽ ടു 150x - x². എന്നിട്ട് നമ്മളോട് പറയാണ് ബ്രേക്ക് ഈവൻ പോയിന്റ് കണ്ടുപിടിക്കാൻ. അപ്പോൾ നമ്മൾ ബ്രേക്ക് ഈവൻ പോയിന്റ് കണ്ടുപിടിക്കുമ്പോൾ ബ്രേക്ക് ഈവൻ പോയിന്റ് കാണാനുള്ള ഇക്വേഷൻ എന്ന് അത് വെറുതെ ഷോർട്ടാക്കിയിട്ട് എഴുതിയതാണ്. അങ്ങനെ ഒരിക്കലും എക്സാമിന് എഴുതരുത് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ഈവൻ പോയിന്റ് കണ്ടുപിടിക്കാൻ ടോട്ടൽ റവന്യൂ ഇസ് ഈക്വൽ ടു ടോട്ടൽ കോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബ്രേക്ക് ഈവൻ പോയിന്റ് കിട്ടും. അപ്പോൾ നമുക്കതെടുത്ത് എഴുതാം. 500 + 90x is equal to 150x - x². ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അതിനൊരു ഇക്വേഷൻ പോലെ എഴുതാം. ആ x² നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പോസിറ്റീവ് x² ആയിരിക്കും. x², 90xൻ്റെ അടുത്തേക്ക് -150x വരുമ്പോൾ നമുക്ക് കിട്ടുക -60x കിട്ടും. പ്ലസ് ഈ 500 എഴുതാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നേരത്തെ പറഞ്ഞ പോലെ ax² + bx + c is equal to 0 എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷൻ = 0 ഇങ്ങനെ ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടി. നമുക്ക് ഈ ഇക്വേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ ഫാക്ടറൈസേഷൻ മെത്തേഡ് വെച്ചിട്ട് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ നേരത്തെ പറഞ്ഞില്ലേ ക്വാഡ്രാറ്റിക് ഫോർമുല -p ± അങ്ങനെ വെച്ചിട്ട് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് ബ്രേക്ക് ഈവൻ പോയിന്റ് കിട്ടുക. അതാണ് നമ്മുടെ ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്.